Unit 1, My Pets. Okay, let's start our song. We can recite. Listen here. I looked in the mirror and what did I see? My funny pet monkey looking back at me. I looked in the mirror. Nyan kannadi nokkumbol. And what did I see? Nyan avide endanu kaanunnathu? My funny pet monkey looking back at me. Enne nokkikonde ente backil aaru nilkunnundu? Ente monkey nilkunnundu. Then next one. I looked in the kitchen and what do you think? I saw my swan swimming in the kitchen sink. I looked in the kitchen and what do you think? I saw my swan swimming in the kitchen sink. I looked in the kitchen. Njan adukkalayil nokkumbol. And what do you think? Ningal endanu kerunnathu? Endha kerunnathu? Nammal adukkalayil endha kaanu? Plategalo allengi valla food items aaharangalokkeyanu kaanu. Pashcha njan ivide endha kaanunnathu? I saw my swan swimming in the kitchen sink. എൻ്റെ കിച്ചൺ സിങ്കിൽ ആരുണ്ട്? സ്വാന് നീന്തി കളിക്കുന്നുണ്ട്. ഐ ലുക്ക് ഇൻ ദി ഐസ് ബോക്സ് ആൻഡ് വാട്ട് ഡു യു നോ? സിറ്റിംഗ് ഓൺ ദി ഐസ് വാസ് മൈ ഗാർഡൻ ക്രാബ്. ഞാനിവിടെ എന്ത് കാണുന്നുണ്ട്? ഐ ലുക്ക് ഇൻ ദി ഐസ് ബോക്സ്. ഞാൻ ഐസ് ബോക്സ് നോക്കുമ്പോൾ ആൻഡ് വാട്ട് ഡു യു നോ? നിങ്ങൾക്കറിയാം ഞാൻ അവിടെ എന്താ കാണുന്നതെന്ന്. സിറ്റിംഗ് ഓൺ ദി ഐസ് വാസ് മൈ ഗാർഡൻ ക്രോ. അതിൽ ആരിക്കുന്നുണ്ട്? ഒരു എൻ്റെ ഗാർഡനിലെ കാക്ക ഇരിക്കുന്നുണ്ട്. എൻ്റെ ഗാർഡനിലെ കാക്കയാണ് ഐസ് ബോക്സിൽ ഇരിക്കുന്നത്. ഐ ലുക്ക് ഇൻ ദി ബാത്റൂം ആൻഡ് സിറ്റിംഗ് ഇൻ ദി ടാം വാസ് മൈ ബിഗ് പോളാർ ബിയർ ആൻഡ് ഹെർ ലിറ്റിൽ കാർ. ഐ ലുക്ക് ഇൻ ദി ബാത്റൂം. ഞാൻ ബാത്റൂമിൽ നോക്കുമ്പോൾ ആൻഡ് സിറ്റിംഗ് ഇൻ ദി ടബ്. ആ ടബിൽ ആരാണ് ഇരിക്കുന്നത്? വാസ് മൈ ബിഗ് പോളാർ ബിയർ ആൻഡ് ഹെർ ലിറ്റിൽ കാപ്പ്. വാസ് മൈ ബിഗ് പോളാർ ആൻഡ് ഹെർ ലിറ്റിൽ കാപ്പ്. ആ ബാത്റൂമിലെ ടബിൽ ആരിരിക്കുന്നുണ്ട്? ബിഗ് പോളാർ കരടിയും അവൻ്റെ കുട്ടിയും ഇരിക്കുന്നുണ്ട്. അവിടെ അവളുടെ കുട്ടിയും അവിടെ ഇരിക്കുന്നുണ്ട്. അഗെയിൻ വി ക്യാൻ റീഡ് ഇറ്റ്. മൈ പെറ്റ്സ്. I looked in the mirror and what did I see? My funny pet monkey looking back at me. I looked in the kitchen and what do you think? I saw my swan swimming in the kitchen sink. I looked in the ice box and what do you know? Sitting on the ice was my garden crop. I looked in the bathroom and sitting in the tub was my big polar bear and her little cub. You can turn your next page. I looked in the closet and I had to laugh when I saw my long-necked spotty giraffe. I looked in the closet and I had to laugh when I saw my long-necked spotty giraffe. I looked in the closet. Closet means cupboard allengi nammada alamara. And I had to laugh. Enikku endanu varunnathu? Chiri varunnundu. Ente closetilekku njan nokkumbo enikku chiriyanu varunnathu. When I saw my long-necked സ്പോട്ടി ജിറാഫ്. ഞാനത് തുറന്നു നോക്കുമ്പോൾ എന്താ കാണുന്നത്? എ ലോങ് നെക്ഡ് സ്പോട്ടി ജിറാഫ്. വെറെവർ ഐ ലുക്ക് ഐ ഫൗണ്ട് സംതിങ് ക്യൂർ. എ പർപ്പിൾ ബബൂൺ ഓർ എ ബ്ലൂ റൈൻഡീർ. വെറെവർ ഐ ലുക്ക് ഐ ഫൗണ്ട് സംതിങ് ക്യൂർ. എ പർപ്പിൾ ബബൂൺ ഓർ എ ബ്ലൂ റൈൻഡീർ. വെറെവർ ഐ ലുക്ക്, ഞാൻ എവിടെയൊക്കെ നോക്കിയാലും, ഐ ഫൗണ്ട് സംതിങ് ക്യൂർ, എന്തെങ്കിലുമൊക്കെ വിചിത്രമായി ഞാൻ കാണുന്നു. എ പർപ്പിൾ ബബൂൺ ഓർ എ ബ്ലൂ റൈൻഡീർ. എ പർപ്പിൾ ബബൂൺ ഓർ എ ബ്ലൂ റൈൻഡീർ. എ പർപ്പിൾ ബബൂൺ
or a blue reindeer. Njan avade endakke kaanunnu ondengil or baboon ne kaanu allengi reindeer. Reindeer means kalaman. Kalaman ne okkeyanu njan avade kaanunnathu. A cat in the cupboard, a mouse in the tea. Oh, what a strange dream of my pets did I see. A cat in the cupboard. Cupboard ഇൽ ഞാൻ ആരെ കാണുന്നുണ്ട്? കാറ്റിനെ കാണുന്നുണ്ട്. A mouse in the tea. എൻ്റെ ചായയിൽ ആരുണ്ട്? മൗസ് ഉണ്ട്. ഹോ വാട്ട് എ സ്ട്രേഞ്ച് ഡ്രീം. എന്തൊരു വ്യത്യസ്തമായ സ്വപ്നങ്ങളാണ് ഞാൻ ഈ കാണുന്നത്. Of my pets did I see. ഈ പെറ്റിനെ എല്ലാം ഞാൻ കാണുന്നുണ്ട്. എൻ്റെ പെറ്റിനെ എല്ലാം ഞാൻ കാണുന്നുണ്ട്. I woke up with a start and gave my head a shake, for my rabbit sat at the kitchen table eating up my cake. I woke up with a start and gave my head a shake, for my rabbit sat at the kitchen table eating up my cake. I woke up with a start. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ and gave my head a shake. ഞാൻ തലയൊക്കെ ഒന്ന് കുലുക്കി രാവിലെ എഴുന്നേൽക്കുമ്പോൾ for my rabbit. എൻ്റെ മുയൽ അവിടെയുണ്ട്. Sat at the kitchen table. എവിടെയുള്ളത്? എൻ്റെ കിച്ചൺ ടേബിളിൽ മുയലിരിക്കുന്നുണ്ട്. Eating up my cake. I woke up with a start and gave my head a shake, for my rabbit sat at the kitchen table eating up my കേക്ക്. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തലക്കൊന്ന് കുലുക്കി എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ കിച്ചൺ ടേബിളിൽ ആരിരിക്കുന്നുണ്ട്? ഫോർ മൈ റാബി ഈറ്റിംഗ് വിത്ത് മൈ കേക്ക്. ഈറ്റിംഗ് അപ്പ് മൈ കേക്ക്. എൻ്റെ കേക്ക് തിന്നുകൊണ്ട് ആരിരിക്കുന്നുണ്ട് അവിടെ? റാബിറ്റ് ഇരിക്കുന്നുണ്ട്. നെക്സ്റ്റ്, മൈ ഡോഗ് വാസ് ഗോബ്ലിംഗ് അപ്പ് ദി ഹാം, മൈ ക്യാറ്റ് വാസ് പോണിംഗ് ഔട്ട് ദി ജാം, മൈ പിഗ് ഹാഡ് മൈ പാൻ കേക്ക്, my mouse had got my cheese. My dog was gobbling up the ham. എൻ്റെ ഡോഗ് എല്ലാതും വീങ്ങി തിന്നുന്നുണ്ട്. My cat was pawing out the jam. എൻ്റെ ജാം ആര് തിന്നുന്നുണ്ട്? ക്യാറ്റ് തിന്നുന്നുണ്ട്. My pig had my pancake. എൻ്റെ പാൻകേക്ക് ആര് തിന്നുന്നുണ്ട്? പിഗ് കഴിക്കുന്നുണ്ട്. My mouse had got my cheese. എൻ്റെ ചീസ് ആർക്ക് കിട്ടിയിട്ടുണ്ട്? മൗസിന് എൻ്റെ ചീസ് കിട്ടിയിട്ടുണ്ട്. ടെൽ മീ വൈ. ഓ വൈ ഡിഡ് ഐ ചൂസ് പേഡ്സ് ലൈക്ക് ദീസ്. എന്തുകൊണ്ടാണ് എന്ന് പറയൂ. നിങ്ങൾ പറയൂ. ഡിഡ് ഐ ചൂസ് പേഡ്സ് ലൈക്ക് ദീസ്. ഇതുപോലെയുള്ള പെറ്റിനെ ഞാൻ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്ന് പറയുക. ഇത്രയാണ് ഈ പോയത്തിൽ പറയുന്നത്. ലിസൺ ഹിയർ, ഷോ വാട്ട് യു നോ. ദിസ് വർക്ക് വി ക്യാൻ ഡു ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ്. വി ക്യാൻ ഡു ദിസ് വർക്ക് ടുഡേ ഇറ്റ് സെൽഫ്. യു ക്യാൻ റൈറ്റ് ദീസ്, ആൻസർ ദീസ് ക്വസ്റ്റ്യൻസ്. ആൻസർ ദീസ് ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വെർ വാസ് ദി മൗസ് ഇൻ ദി ഗേൾസ് ഡ്രീം. കുട്ടിയുടെ സ്വപ്നത്തിൽ മൗസ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായുള്ള എവിടെയാണെന്നുള്ളത് മിസ് ക്വസ്റ്റ്യൻ ആൻസർ എഴുതി തരും. അത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ എഴുതണം. നോട്ട് ബുക്കിലും യൂണിറ്റ് വൺ മൈ പേഡ്സ് എന്ന് പറഞ്ഞ് നോട്ട് ബുക്കിൽ ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയിരിക്കണം. എന്നിട്ട് റഫ് നോട്ട് ബുക്കിൽ ഓരോ ക്വസ്റ്റ്യൻ ആൻസറും 5 times വീതം എഴുതി പഠിക്കുകയും വേണം. ഓക്കെ. വെർ വാസ് ദി മൗസ് ഇൻ ദി ഗേൾസ് ഡ്രീം. ആ സ്വപ്നത്തിൽ, പെൺകുട്ടിയുടെ സ്വപ്നത്തിൽ മൗസ് എവിടെയാണ് ഉണ്ടായിരുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ മീനിങ് അതാണ്. ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹു വാസ് ഓൺ ദി കിച്ചൺ ടേബിൾ വെൻ ദി ഗേൾ വോക്ക് അപ്പ്. ഹു വാസ് ഓൺ ദി കിച്ചൺ ടേബിൾ വെൻ ദി ഗേൾ വോക്ക് അപ്പ്. ആ പെൺകുട്ടി ഉണർന്നു വന്നപ്പോൾ കിച്ചൺ ടേബിളിൽ ആരാണ് ഉണ്ടായിരുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഫോർ മൈ റാബിറ്റ് സാറ്റ് അറ്റ് ദി കിച്ചൺ ടേബിൾ. അപ്പോൾ മനസ്സിലായില്ലേ ആരോട് ഉണ്ടായിട്ടുണ്ടാവുക? ഓക്കെ. വാട്ട് വാസ് ദി കളർ ഓഫ് ദി ബബൂൺ. ബബൂണിൻ്റെ കളർ എന്തായിരുന്നു? എ പർപ്പിൾ ബബൂൺ. ഓക്കെ. വാട്ട് വാസ് ദി ക്യാറ്റ് സ്പോണിങ് ഔട്ട്. ദ ക്യാറ്റ് സ്പോണിങ് ഔട്ട് മൈ ജാം. ഇവിടെ പറയുന്നില്ലേ. ദ നെക്സ്റ്റ് വൺ, ഹു വാസ് ഇൻ ദി ക്ലോസറ്റ്. എ ലോങ് നെക്ക്ഡ് സ്പോട്ടി ജിറാഫ്. ആരാണ് എൻ്റെ ക്ലോസറ്റിൽ ഉണ്ടായിരുന്നത്? എ ലോങ് നെക്ക്ഡ് സ്പോട്ടി ജിറാഫ്. വാട്ട് വാസ് ദി ക്യാറ്റ് സ്പോണിങ് ഔട്ട്. മൈ ക്യാറ്റ് വാസ് സ്പോണിങ് ഔട്ട് ദി ജാം. ദെൻ വാട്ട് വാസ് ദി കളർ ഓഫ് ദി ബബൂൺ. ദി പർപ്പിൾ. ഹായ്.
I think all of you understand the poem. What tell us the poem also? You are reading very well and you must practice out how to read these each words and stanzas. Then I will give one bar. I will write here question answers. First we can write down question answers. We have 5 question answers and you must study 5 question answers in your home. Write 5 times in your, take your rough notebook and you can write down the question answers, each question answers in 5 times. And one time you can write down your English notebook. I will write here. You can write down your first English notebook, 4 line English notebook. You can first write unit 1, my pets, then question answers. Answer the following questions. Then you can write down your notebook and you can complete your test book also. Question answer, you can complete your test book also.